എല്ലാ പ്രിയപ്പെട്ടവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ. എല്ലാവർക്കും സമാധാനവും സന്തോഷവും സമൃദ്ധിയും ഉണ്ടാവട്ടെ. ഇത് ഞങ്ങളുടെ ഡയമണ്ടോവിൻ്റെ കുഞ്ഞുങ്ങളാണ്. ഞങ്ങൾ ഹാൻഡ് ഫീഡ് ചെയ്ത് വളർത്തുന്നതാണ്. 3 എണ്ണം താഴെ വീണതാണ്. തള്ള നോക്കാതെ ഞങ്ങൾ വളർത്തുന്നതാണ്. ഒരു നല്ല ഇണങ്ങുന്ന പക്ഷികളാണ്. പതിനാറ് ദിവസമായിട്ടുള്ള കുഞ്ഞുങ്ങളാണിത്. സാധാരണ പക്ഷികൾക്ക് വാങ്ങിക്കാൻ കൊടുക്കുന്ന തീറ്റ ഉണ്ടല്ലോ, പാക്കറ്റിൽ വരുന്ന തീറ്റ ഉണ്ട്. അത് പൗഡർ രൂപത്തിലുള്ളത് വെള്ളത്തിൽ കുറുക്കിയിട്ടാണ് ഞങ്ങൾ ഇതിന് കൊടുക്കുന്നത്. ഡയമണ്ടോവിനെ വളർത്താൻ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഇതുപോലുള്ള ഏവിയറുകളാണ്. അവർക്ക് നടക്കാൻ ധാരാളം സ്ഥലം വേണം, അതുപോലെ പറക്കാനും. എങ്കിലേ അവരെ പുറത്തേക്കൊക്കെ പോകാറുണ്ട്. ഞങ്ങളുടെ ഡയമണ്ടോ പുറത്തേക്ക് പോകുമ്പോൾ മറ്റുള്ള പക്ഷികളുടെ ആക്രമണത്തിൽ നിന്നെല്ലാം രക്ഷപ്പെടാൻ അവർക്കൊരു പ്രാക്ടീസ് നല്ലതാണ്. അതുപോലെ പുറത്തേക്ക് പോയിട്ടുള്ളൊരു ഡയമണ്ടോ ആണ്. 2 ദിവസം മുന്നേ പോയതാണ്. ഇപ്പോഴാണ് അദ്ദേഹം തിരിച്ചു വരുന്നത്. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്ക് ഞങ്ങൾ ഇങ്ങനെയുള്ള പക്ഷികളൊക്കെ പുറത്തേക്ക് വിടാറുണ്ട്. അവരുടെ സ്വതന്ത്രമായിട്ട് പറന്ന് നടക്കാനുള്ള അവസരം കൊടുക്കാറുണ്ട്. പുറത്തുള്ള കാഴ്ചകൾ കണ്ട് പറന്ന് അവർ തിരിച്ച് കൂട്ടിലേക്ക് തന്നെ വരാറുണ്ട്. ഇവർ ഓസ്ട്രേലിയക്കാരാണെങ്കിലും നമ്മുടെ കാലാവസ്ഥ വളരെ അനുയോജ്യമാണ് ഇവർക്ക്. തണുപ്പ് സമയത്ത് മാത്രമേ കുറച്ച് ബുദ്ധിമുട്ടുള്ളൂ. ആ സമയത്ത് നമ്മളൊരു 40 വാട്ട്സിൻ്റെ ബൾബ്, സാധാരണ ബൾബുണ്ടല്ലോ, അത് കത്തിച്ച് വെച്ച് കൊടുക്കും. അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. മറ്റ് പക്ഷികളുടെ പോലെ ഇവർ വെള്ളത്തിൽ കുളിക്കാറില്ല. ഇവർക്ക് സൺബാത്താണ് ഇഷ്ടം. മറ്റ് പ്രാവുകളോ മറ്റുള്ള പക്ഷികളൊക്കെ വെള്ളത്തിൽ കുളിക്കും. ഇവർ വെള്ളത്തിൽ കുളിക്കുന്നത് ഇതുവരെ കണ്ടിട്ടില്ല. മറ്റ് സൺബാത്ത്, വെയിൽ കൊള്ളാൻ വളരെ ഇഷ്ടമാണ് അവർക്ക്. അതുപോലെ ഇവരുടെ ആൺപെൺ തിരിച്ചറിയാൻ വളരെ എളുപ്പമാണ്. ഇവരുടെ ഈ ആണിൻ്റെ കണ്ണിൻ്റെ ഭാഗം, കണ്ണിൻ്റെ ആ റൗണ്ട് ഉണ്ടല്ലോ, ഒരു റെഡ് കളർ റൗണ്ട് ഉണ്ട്, അത് കുറച്ച് വലിപ്പം കൂടുതലാണ്. അതുപോലെ റെഡ് കളർ കുറച്ച് കൂടുതലായിരിക്കും. പെണ്ണിന് അത് കുറവാണ്. അതുപോലെ ചെറിയൊരു വലുപ്പ വ്യത്യാസമുണ്ട്. പെൺഡൗന് കുറച്ച് വലുപ്പം കുറവാണ്. ഇവർക്ക് തീറ്റ സാധാരണ തന്നെയാണ് കൊടുക്കാറ്. ആഴ്ചയിലൊരിക്കൽ ബോയിൽഡ് എഗ്ഗ് കൊടുക്കും. അത് നല്ലതാണ്, കൂടുതൽ ബ്രീഡാവാൻ നല്ലതാണ്. വേറൊന്നും ഞാൻ കൊടുക്കാറില്ല, നന്നായിട്ട് ബ്രീഡാവുന്നുണ്ട്. ബ്രീഡിങ്ങിനായി ഇതുപോലുള്ള കൂടുകളാണ് ഞങ്ങൾ വെച്ച് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഉണങ്ങിയ തേങ്ങ നീളത്തിൽ നടുമുറിച്ചതിന് ശേഷം അതിൻ്റെ കാമ്പെടുത്ത് കളഞ്ഞിട്ട് വെച്ച് കൊടുക്കുന്നത് നല്ലതാണ്. അതിലൊക്കെ നന്നായിട്ട് കുഞ്ഞുങ്ങൾ ഉണ്ടാവുന്നുണ്ട്. പിന്നെ ഇവരുടെ കുറുകൽ നല്ല രസമാണ്. പണ്ട് മുളങ്കാടുകളിലൊക്കെ നമ്മളെ അരിപ്രാവുകളൊക്കെ കുറുകുന്ന ആ ഒരു രീതിയിലുള്ള ശബ്ദം, പ്രത്യേകിച്ച് രാവിലെയൊക്കെ കേൾക്കാൻ വളരെ രസമാണ് അതിൻ്റെ ശബ്ദം. അപ്പോൾ ഇങ്ങനെയുള്ള ഏവിയറികൾ ഉള്ളവർക്ക്, ഇങ്ങനെയുള്ളൊരു ജോഡി ഡയമണ്ടോവിന്
ഇടുന്നത് വളരെ നല്ലതാണ്. രാവിലെ ഒരു കൂവലും കുറുകലൊക്കെ നല്ല രസമാണ് കേൾക്കാനിരുന്നുണ്ട്. പിന്നെ അവരുടെ ഇണയെ ആകർഷിക്കാൻ വേണ്ടി അവർ അതിൻ്റെ വാല് വിടർത്തിയിട്ട് കുറുകുന്നത് കാണാനും കേൾക്കാനൊക്കെ വളരെ രസമാണ്, നല്ല ഭംഗിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേപോലെ ഏവേരി ഉള്ളവർ ഒരു ഡയമണ്ടോവിനെ, ഒരു പെയർ ഡയമണ്ടോവിനെ ഇടുന്നത് നല്ല രസമായിരിക്കും. അവരുടെ കുറുകലും നടത്തവും മറ്റെല്ലാം കാണാനൊക്കെ വളരെയധികം ഭംഗിയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ന്യൂ ഇയർ, നയാ സാൽ മുബാറക്. ശുക്രിയ.